നമസ്കാരം. എൽ ഡി എഫിൽ എത്തിയതോടെ ജോസ് കെ മാണിക്കും കേരള കോൺഗ്രസ് എമ്മിനും പാലാ സീറ്റ് അഭിമാന പ്രശ്നമായിരുന്നു. എന്നാൽ മുൻപ് എൽ ഡി എഫിനൊപ്പം നിന്ന് പാലാ പിടിച്ചടക്കിയ മാണി സി കാപ്പൻ തന്നെ രണ്ടാമതും വിജയിച്ചു. അതും യു ഡി എഫിനൊപ്പം നിന്നുകൊണ്ട്. ഇതിനുശേഷം മാണി സി കാപ്പനും ജോസ് കെ മാണിയും പല വിഷയങ്ങളിലും കൊമ്പ് കോർത്തിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും കേരള കോൺഗ്രസ് എമ്മിനെതിരെ തിരുവോണ ദിനത്തിൽ തന്നെ ഉണ്ണാവൃതത്തിനൊരുങ്ങുകയാണ് മാണി സി കാപ്പൻ. തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പശ്ചാത്തലത്തിൽ യു ഡി എഫ് പ്രവർത്തകരെയും അനുഭാവികളെയും കള്ളക്കേസിൽ കുടുക്കി പ്രതികാര രാഷ്ട്രീയം നടത്തുകയാണ് കേരള കോൺഗ്രസ് എന്ന് കാപ്പൻ ആരോപിച്ചു. നടപടിയിൽ തിരുവോണ നാളിൽ ഉണ്ണാവൃത സത്യാഗ്രഹം ഇരിക്കുമെന്നും മാണി സി കാപ്പൻ ഫേസ്ബുക്കിൽ കുറിച്ചു. തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പശ്ചാത്തലത്തിൽ യു ഡി എഫ് പ്രവർത്തകരെയും അനുഭാവികളെയും കള്ളക്കേസിൽ കുടുക്കി വേട്ടയാടുന്ന കേരള കോൺഗ്രസ് പ്രതികാര രാഷ്ട്രീയത്തിനും അധികാര ദുർവിനിയോഗത്തിനുമെതിരെ സമൂഹ മനസ്സാക്ഷിയെ ഉണർത്താൻ തിരുവോണ നാളിൽ, അതായത് ശനിയാഴ്ച, ഉണ്ണാവൃത സത്യാഗ്രഹം നടത്തുകയാണ്. സത്യാഗ്രഹ സമരത്തിൽ യു ഡി എഫ് നേതാക്കളും പങ്കാളികളാകും, കാപ്പൻ വ്യക്തമാക്കി. യശശരീരനായ പ്രൊഫസർ കെ എം ചാണ്ടിയുടെ കൊച്ചുമകൻ സഞ്ജയ് സക്കറിയാസിനെതിരെ സ്റ്റീഫൻ ജോർജ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ജാമ്യമില്ല വകുപ്പുകൾ ചുമത്തി കേസെടുക്കുകയും തുടർച്ചയായി കോടതി അവധികൾ വരുന്ന ദിവസങ്ങൾ നോക്കി അറസ്റ്റിന് നീക്കം നടത്തുകയും ചെയ്ത നടപടിയുടെ പശ്ചാത്തലത്തിലാണ് തിരുവോണ നാളിൽ സത്യാഗ്രഹം നടത്തുവാൻ തീരുമാനിച്ചതെന്നും കാപ്പൻ പറഞ്ഞു. അധികാരത്തിൻ്റെ ധാർഷ്ട്യത്തിൽ രാഷ്ട്രീയ എതിർശബ്ദമുയർത്തുന്ന യു ഡി എഫ് പ്രവർത്തകരെയും അനുഭാവികളെയും പൊതുജനങ്ങളെയും വേട്ടയാടാനുള്ള ശ്രമങ്ങളെ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല. ഇത്തരം ജനാധിപത്യ വിരുദ്ധ പ്രവണതകൾക്കെതിരെ നിയമപരമായും രാഷ്ട്രീയപരമായും പോരാടും. പോലീസിനെ സമ്മർദ്ദത്തിൽപ്പെടുത്തിയാണ് അടിസ്ഥാനരഹിതങ്ങളായ ജാമ്യമില്ലാ വകുപ്പുകൾ കേസുകളിൽ കുത്തിത്തിരുകുന്നത്. ഇത് പാലായിലെ ജനാധിപത്യ ജനവിധിയോടുള്ള വെല്ലുവിളിയായി മാത്രമേ കാണാൻ കഴിയൂവെന്നും കാപ്പൻ ആഞ്ഞടിച്ചു. പാലായുടെ സംസ്കാരത്തിനും പൈതൃകത്തിനും ചേരാത്ത നിലയിലുള്ള ജനാധിപത്യ വിരുദ്ധതയും രാഷ്ട്രീയ സമീപനവുമാണ് കേരള കോൺഗ്രസിൽ നിന്ന് ഉണ്ടാകുന്നത്. ഇതിനെതിരെ ജനവികാരം ഉയർന്നു വരുവാനും യാഥാർത്ഥ്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാനും വേണ്ടിയാണ് തിരുവോണ നാളിൽ ഉപവസിക്കുവാൻ നിർബന്ധിതനാകുന്നത്. സ്വതന്ത്രമായ രാഷ്ട്രീയ ചിന്തകളെയും നിലപാടുകളെയും അടിച്ചമർത്തുന്ന ഫാസിസ്റ്റ് ശൈലി പാലായുടെ പൈതൃകത്തിന് ചേർന്നതല്ലെന്നും കാപ്പൻ വിമർശിച്ചു. ജനാധിപത്യത്തിലെ ജനങ്ങളുടെ അവകാശ സംരക്ഷണത്തിന് വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ് തിരുവോണ നാളിൽ നടത്തുന്നത്. യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ സമാധാനപൂർണമായ പ്രതിഷേധത്തിന് പൗരജനങ്ങളുടെ പിന്തുണ ഉണ്ടാകണമെന്നും അഭ്യർത്ഥിക്കുന്നു. ലാലം പാലം ജംഗ്ഷനിൽ രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 3 മണി വരെയാണ് ഉപവാസ സമരം സംഘടിപ്പിച്ചിരിക്കുന്നതെന്നും ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ കാപ്പൻ വ്യക്തമാക്കി. പ്രൊഫസർ കെ എം ചാണ്ടിയുടെ കൊച്ചുമകൻ സഞ്ജയ് സക്കറിയാസിനെതിരെ സ്റ്റീഫൻ ജോർജ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി കേസെടുക്കുകയും തുടർച്ചയായി കോടതി അവധികൾ വരുന്ന ദിവസങ്ങൾ നോക്കി അറസ്റ്റിന് നീക്കം നടത്തുകയും ചെയ്ത നടപടിയുടെ പശ്ചാത്തലത്തിലാണ് തിരുവോണ നാളിൽ തന്നെ സത്യാഗ്രഹം നടത്താൻ തീരുമാനിച്ചതെന്ന് മാണി സി കാപ്പൻ പറഞ്ഞു.